I'm feeling great. മാരുതി ഉണ്ടായി ഒന്നും വേണ്ട, നമുക്ക് വർക്ക്ഷോപ്പ് മതി. പിന്നെ സർവീസിന് കയറ്റുമ്പോ ബ്ലേഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ആ സാരമില്ല, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. എടാ ഇതിന്റെ പേരിൽ ചിലപ്പോ നാളെ കേസ് എടുക്കുമായിരിക്കാം. പേടിയൊന്നുമില്ല, ജയിലിൽ പോകണമെങ്കിൽ ജാമ്യം എടുത്തിട്ട് വരും കുറച്ച്. പണ്ട് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന 3 ക്രിമിനൽസ് ശിക്ഷ കഴിഞ്ഞിറങ്ങുകയാണ്. ഒരു ആന്റണി, രാമയ്യൻ, ഹംസ. ഒരു കാലത്ത് ഈ സിറ്റിയിലെ മുഴുവൻ ഫോഴ്സ് അവർക്കൊന്നും അല്ലായിരുന്നു, അറിയാമോ?